ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സിമ്പിൾ ആൻഡ് ടേസ്റ്റി ചിക്കൻ കട്ട്ലൈറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കട്ട്ലൈറ്റ് പൊട്ടിയൊന്നും പോകാതെ പെർഫെക്റ്റായിട്ട് നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. ഇതിനായി ഞാനിവിടെ 200 ഗ്രാം ബോൺലെസ് ചിക്കൻ ഉപ്പിട്ട് വേവിച്ച് തണുത്ത ശേഷം മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ചു വെച്ചിട്ടുണ്ട്. 2 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, ഒരു വലിയ പീസ് ഇഞ്ചി, 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. ബ്രെഡ് ക്രംസ് ഇല്ലെങ്കിൽ സാദാ ബ്രെഡ് മിക്സിയുടെ ജാറിലൊന്ന് ജസ്റ്റ് പൊടിച്ചെടുത്താലും മതി. പിന്നെ ഒരു വലിയ എഗ്ഗ് വേണം. ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ കൂടെ എടുക്കാം. മസാലയ്ക്ക് വേണ്ടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി എടുക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്ക് പാൻ വയ്ക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ ആവശ്യത്തിന് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർക്കാം. അതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ 3 പച്ചമുളക് ചേർക്കാം. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി നമുക്ക് സവാളയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇടാം. സവാള ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. ഇപ്പോൾ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി കൂടി ഇതിലേക്ക് ചേർക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഗരം മസാല ഇതിലേക്ക് ആഡ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി മീഡിയം ഫ്ലെയിമിൽ നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കാം. ഇനി മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഇതിലേക്ക് ആഡ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം. നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലും സൈസിലും ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ എല്ലാം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ കുറച്ച് മൈദയുടെ പൊടി എടുത്തിട്ടുണ്ട്. മൈദയുടെ പൊടിയിൽ ഫസ്റ്റ് 2 സൈഡും നന്നായിട്ട് മുക്കിയെടുക്കുക. എന്നിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗിലും നന്നായിട്ട് മുക്കിയെടുക്കുക. ഇനി ബ്രെഡ് ക്രംസിൽ 2 വശവും നന്നായിട്ട് ബ്രെഡ് ക്രംസിലിട്ട് പൊതിഞ്ഞെടുക്കുക. ഇങ്ങനെ നമുക്ക് എല്ലാ കട്ട്ലറ്റും കോട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എല്ലാം ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ വെച്ച് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും മീഡിയം ഫ്ലെയിമിലായിരിക്കണം. ഫ്ലെയിം ഒത്തിരി കുറഞ്ഞു പോയാൽ കട്ട്ലറ്റ് പൊട്ടിപ്പോകും. അങ്ങനെ നമുക്കെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം.
ബ്രൗൺ കളർ ആകുന്ന വരെ നമുക്കൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനപ്പോൾ ഈ രീതിയിൽ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു.